ഹലോ, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് പുതിയ കളക്ഷനിൽ വരുന്ന ആൻറ്റിക് നെക്ലസുകളാണ്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. റീഗൽ ജ്വല്ലേഴ്സിൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം അവൈലബിൾ ആണ്. 10% മുതൽ 40% വരെ ബുക്ക് ചെയ്യാവുന്നതാണ്. 10% ബുക്ക് ചെയ്യുമ്പോൾ 1 മാസം വരെ കാലാവധിയും 40% ബുക്ക് ചെയ്യുമ്പോൾ 4 മാസം വരെ കാലാവധിയും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ എന്തൊരു ബെനിഫിറ്റ് ആണ് കസ്റ്റമേഴ്സിനുള്ള രാഹുൽ? നമ്മൾ റേറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഇവിടെ ഹോൾസെയിൽ ബിസിനസ് ആണ് ഓൾറെഡി. ഈ ഹോൾസെയിൽ ബിസിനസ്സിൽ ആരും അങ്ങനെ ഈ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം കൊടുക്കാറില്ല, കാരണം ഓൾറെഡി പണിക്കൂലി കുറവാണ്. അതുപോലെ അതിൽ തന്നെ നമുക്ക് റേറ്റിന്റെ ഡിഫറൻസ് വരുമ്പോൾ അത് ബുക്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടം ഉണ്ടാവുന്ന ഒരു ബിസിനസ് ശരിക്കും പറയണേ. ഹോൾസെയിൽ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ, പക്ഷെ നമ്മൾ ഇവിടെ അത് പ്രൊവൈഡ് ചെയ്യുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ റേറ്റ് കൂടുതലാണ്, അത് മാത്രമല്ല കല്യാണ സീസണാണ്, അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ബൾക്ക് പർച്ചേസ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ റേറ്റ് കൂടിയിരിക്കും. നമ്മൾ റേറ്റ് കുറഞ്ഞ സമയത്ത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്നതിനൊക്കെ കൂടുതൽ റേറ്റ് ആണെങ്കിൽ നമുക്ക് ആ ബുക്ക് ചെയ്ത റേറ്റ് ലഭ്യമാകും. അപ്പൊ തന്നെ ആ ഡിഫറൻസ് നോക്കുമ്പോൾ തന്നെ ഒരുപാട്, ഒരു 4 മാസം കഴിയുമ്പോൾ ഏകദേശം ഒരു ഗ്രാമിന് 100 രൂപ അല്ലെങ്കിൽ 150 രൂപയ്ക്ക് വ്യത്യാസം വരാന്ന് പറഞ്ഞ ഒരു പവന് തന്നെ അത്യാവശ്യം എമൗണ്ട് വ്യത്യാസമായി. അപ്പൊ അതൊരു നല്ലൊരു ബെനിഫിറ്റ് ആണ് കസ്റ്റമർ. പിന്നെ അത് മാത്രമല്ല, ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തത്തിൽ ഒരു കസ്റ്റമർക്ക് അതൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു ബിസിനസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു ഇതാണ് നമ്മൾ അതിൽ കൊടുക്കാം, അഡ്വാൻസ് ബുക്കിംഗിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. അപ്പൊ നിങ്ങളിത് കേട്ടല്ലോ, അഡ്വാൻസ് ബുക്കിംഗിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പൈസ ലാഭിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും റീഗൽ ജ്വല്ലേഴ്സിൽ വന്ന് ബുക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ രാഹുൽ. അപ്പൊ നമുക്ക് ഈ ഒരു നെക്ലസ് സ്റ്റാർട്ട് ചെയ്യാല്ലേ. ഒരു ഈ ഒരു നെക്ലസിനെ കുറിച്ച് നമ്മൾ പറയാനാണെങ്കിൽ, കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ആന്റിക് ആണ്, ഒരു ബ്രൈഡൽ കളക്ഷൻ ആണ്, അതൊരു ബ്രാൻഡും കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് കൊടുത്തിട്ടുള്ള ഒരു ട്രഡീഷണൽ, പക്ക ട്രഡീഷണൽ ആൻഡ് ലെയർ മാലയായിട്ടാണ് മെയിൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. 2 പേള് വെച്ച ലെയർ, അതും ഫുൾ വൈറ്റ് ആയിട്ടുള്ള പേളല്ല, നമുക്ക് ഈ ഒരു ആന്റിക് ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു പേളാണ്. കുറച്ച് കളർ ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ അതിന്റെ സെന്ററിൽ കൊടുത്തിട്ടുള്ള അതിനെ നമുക്ക് ഒരു സ്റ്റോൺ, നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ചക്കിരി സ്റ്റോൺ, അങ്ങനത്തെ ഒരു സ്റ്റോണിൽ വന്ന് ചെയ്തിട്ടുള്ളതാണ് അത്. പിന്നെ പക്ക ലെയർ, നമുക്ക് ആന്റിക്കിൽ വരുന്ന ഫുൾ ഹാൻഡ് മെയ്ഡ് ഫിനിഷിൽ വരുന്ന ഒരു ലെയർ. ഞാൻ പെൻഡന്റുകളാണെങ്കിൽ കുറച്ച് ഹെവിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു 9 പവനോളം വെയിറ്റ് ഉണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു മാലൊക്കെ ഒരു കല്യാണ സെറ്റിലേക്ക് അടിപൊളിയായിരിക്കും. കാരണം ഒരു ലെയർ വന്നാൽ തന്നെയാണ് അത് ഭംഗി. അതും ട്രഡീഷണൽ ലെയർ എന്ന് പറയുമ്പോൾ പക്ക ഒരു ലുക്ക് ആയിരിക്കും. ശരിയായിട്ട് രാഹുൽ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോ ഒരു കല്യാണത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാലയും ജസ്റ്റ് ഒരു ഷോർട്ട് നെക്ലസും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി, ഫില്ലായിട്ട് കിടക്കും. ആന്റിക് ബ്രൈഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് മാലകളൊന്നും ആരും ഇടില്ല. അപ്പൊ നമ്മൾ കേരള ബോംബെ ടൈപ്പ് കിടുന്ന പോലെ ഒരു 5 മാലകൾ 6 മാലകൾ അങ്ങനെ ആരും വേറിയില്ല. പാൻറ്റിക് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു ഷോർട്ട്, അതിലൊരു ലെയർ, അല്ലെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ട് ഒരു പെൻഡന്റ് ടൈപ്പ്, അതാണ് ആന്റിക്കിന്റെ ഒരു ട്രെൻഡും അതിന്റെ ഭംഗി അതാണ്. പക്ഷെ ആന്റിക് ആണെന്ന് വെച്ചാൽ നിങ്ങൾ ആരും മേടിക്കേണ്ട കേട്ടോ. റീഗൽ ജ്വല്ലേഴ്സിന്റെ കൊച്ചിൻ ബ്രാഞ്ചിൽ നിന്ന് തൃശ്ശൂർ ബ്രാഞ്ചിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ ലഭ്യമാക്കാവുന്നതാണ്. കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണല്ലോ ഇതിൽ വന്നിട്ടുള്ളത്. കുറച്ച് ഹെവി വർക്ക് പോലെ തോന്നുമെങ്കിലും അത്ര ഹെവി അല്ല. ആന്റിക് എന്ന് പറയുമ്പോൾ കൂടുതലും ഹാൻഡ് മെയ്ഡ് വർക്ക് ആണ്. കാരണം അത്രയും ഗോൾഡ് ആഡ് ചെയ്താൽ മാത്രമാണ് അതിന്റെ ആ ഒരു ലുക്ക് കിട്ടുള്ളൂ. കാരണം ഒരുപാട് മെഷീൻ വർക്ക് വരുമ്പോൾ അതിന്റെ ഈ ഒരു പോളിഷിംഗിലും അതുപോലെ തന്നെ ഈ ഒരു കൊത്തുപണികൾ എന്നൊക്കെ പറയാം നമുക്ക് അതിലൊക്കെ. പക്ഷേ ഒരു മലയാളം വേർഡിൽ പറയാനാണെങ്കിൽ ആ ഒരു റേഞ്ച് നോക്കുമ്പോൾ അതിൽ അത്രയും വെയിറ്റ് ആഡ് ചെയ്താൽ മാത്രമേ ആന്റിക്ക് നമുക്ക് ഈ ഒരു ഭംഗിൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതുകൊണ്ടാണല്ലോ ഇതിന്റെയും നമുക്ക് നോർമൽ വർക്കുകളിൽ നമ്മളുടെ വ്യത്യാസം നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഒരു പേൾ ഡിസൈനും സ്റ്റോണും 4-5 ലെയർ വന്നിട്ടുണ്ടല്ലേ. ഹെവി പെൻഡന്റ് ഒക്കെ വന്നിട്ട് ആ ഒരു സ്റ്റോണൊക്കെ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് മാച്ചിങ് ആയിട്ട് നമ്മള് വളയും വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റോണും അതുപോലെ മാറ്റ് ഫിനിഷിലൊക്കെ ആണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. കൂടുതലും ആന്റിക്ക് കൂടുതലും മാറ്റ് ഫിനിഷിംഗ് ആണ് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ മാറ്റ് ഫിനിഷിംഗ് ആണ് അതിന്റെ ഭംഗി. കാരണം ഒരുപാട് ഗ്ലേസി ലുക്ക് കിട്ടാൻ പാടില്ല ആന്റിക്ക്, അതുകൊണ്ടാണ് അത് കൂടുതലും മാറ്റിംഗ് കൊടുക്കുന്നത്. ഇതത് മാത്രമല്ല, പിന്നെ സ്ക്രൂ ടൈപ്പ് ആണ്. കാരണം നമുക്ക് ഫ്രീ സൈസ് ആണ്, അപ്പൊ നമുക്ക് ഒരുപാട് വളരെയിടുമ്പോൾ കംപ്ലൈന്റുകളോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഫ്രീ സൈസ് ഒന്ന് ഏതൊരു കൈയിലും നമുക്ക് അത് ഈസി ആയിട്ട് സ്ക്രൂ വെയർ ചെയ്യാവുന്നതാണ്. ഒറ്റവള ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ഡ്രസ്സിന്റെ കൂടെ ഏത് ഫംഗ്ഷനും നമുക്ക് ഇടുമ്പോ സിമ്പിൾ ആയിട്ട് കിടക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും ഇടുമ്പോഴത്തേക്കും അല്ലേ. അപ്പൊ ഈ ഒരു നെക്ലസിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ആന്റിക്ക്, നിങ്ങൾക്ക് എവിടെ നോക്കിയാലും ഇതിലങ്ങനെ സ്റ്റോൺ ഒന്നും കാണാൻ പറ്റില്ല. ആകെ ജസ്റ്റ് ഈ 2 സ്റ്റോൺ മാത്രമേ ഇതിലുള്ളൂ. ആ ഒരു നെറ്റ്വർക്ക് ഒക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. രാഹുൽ, ഹാൻഡ് മെയ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം സ്ട്രോങ്ങിലാണ് ചെയ്യുക. കാരണം ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെയാണ് 9 പവനാണ് വെയിറ്റ് വരുന്നത്. ഇത് നല്ലൊരു സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാല ഉണ്ട്. കാരണം പിന്നീടും നമുക്കത് ഒറ്റയ്ക്ക് സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. ഒരു സിമ്പിൾ 3-4 ലെയർ കൊടുത്ത് അതിൽ മെയിൻ ഫോക്കസിങ് അതിന്റെ പെൻഡന്റ് ആണ്. ഒരു സ്ക്വയറോ അല്ലെങ്കിൽ റൗണ്ടോ അല്ല, ഒരു വെറൈറ്റി ഷേപ്പിലാണ് ആ ഒരു പെൻഡന്റ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു ചെറിയൊരു കെമ്പ് സ്റ്റോൺ. കാരണം ആന്റിക് എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും കെമ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റു സ്റ്റോണുകൾ എപ്പോഴും മിക്സ് ചെയ്തിട്ട് വരിക. പക്ഷെ ഇതിൽ അങ്ങനെ മെയിൻ ആയിട്ട് സ്റ്റോണുകൾ കൊടുത്തിട്ടില്ല. കാരണം ഹൈലൈറ്റ് ആണ് അല്ലേ. സ്റ്റോൺ ആന്റിക് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റോണുകൾ വരും, ഇതിലങ്ങനെ ഇല്ല.
കാരണം ഒറ്റ ആകെ വെറും രണ്ട് സ്റ്റോൺ സിമ്പിൾ ചെറിയ വെയിറ്റ് ഉള്ളതൊക്കെ. അപ്പൊ ഇതൊരു 9 പൗണ്ടിന് മുകളിൽ വരുന്നുണ്ടല്ലേ രാഹുൽ? ആ ഒരു 9 പൗണ്ടിന്റെ അടുത്ത് വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആന്റിക് എന്ന് പറയുമ്പോൾ കുറച്ച് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു നെക്ലസിൽ പറഞ്ഞ പോലെ തന്നെ അത് കുറച്ച് ഹെവി വർക്ക് കുറച്ച് വെയിറ്റ് കൂടിയാലാണ് അതിന്റെ ഭംഗി. എത്ര തൂക്കം കൂടുന്നോ അത്രയും ഭംഗി ഉണ്ടാവും അത്. കാരണം ആന്റിക് എന്ന് പറയുമ്പോൾ ഫുൾ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഹാൻഡ് മെയ്ഡ് വർക്കാണ്. പിന്നെ ഇത് അത് കാണുമ്പോൾ തന്നെ അറിയാലോ നമുക്ക് ഒരു സെറ്റിന്റെ കൂടെ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ഇട്ടാൽ നമ്മുടെ കഴുത്താണെന്ന് അറിയും. കാരണം മറ്റുള്ള മാലകൾ ഇടുന്ന പോലെ ലാൻഡിക് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രൗഢി വേറൊരു മോഡലിനും കിട്ടില്ല. പിന്നെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇത് കുറച്ചും കൂടി വെയിറ്റ് കുറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് നെറ്റ്വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ക്ലോസ്ഡ് ആയിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് അത്ര വെയിറ്റിൽ നമ്മൾ ഈ നെക്ലസ് നിൽക്കാൻ കാരണം. കാരണം അല്ലെങ്കിൽ ഒന്നും കൂടി നമ്മൾ ഫുൾ ക്ലോസ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് കൂടുകയേ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ ഹാൻഡ് മെയ്ഡ് വർക്കാണല്ലോ, മെഷീൻ വർക്ക് കൂടുന്തോറും വെയിറ്റ് കുറയും. ഹാൻഡ് മെയ്ഡ് വരുമ്പോൾ അത്രയും വെയിറ്റ് കൂടും, അത്രയും ഗോൾഡ് ആഡ് ചെയ്താലാണ് ഇത് ഈ ഒരു ലുക്ക് കിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ സെറ്റ് വളകളും ഉണ്ട് നമുക്ക്, സെറ്റ് വള ഉണ്ട്, കമ്മലുണ്ട് അതിന്. ഇത് എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു വെഡിങ്ങിനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു കയ്യിലാണെങ്കിൽ ആ ഒരു വള മതി. അത്രയും ഹെവി ആയിട്ടാ നമ്മള് ചെയ്തിട്ടുള്ളത്. അതും സ്ക്രൂ ടൈപ്പ് ആണ്. അത് സ്ക്രൂ ടൈപ്പ് ആണ്, കാരണം ഇത്രയും ഹെവി ഒക്കെ നമ്മള് സ്ക്രൂ അല്ലാത്ത ടൈപ്പ് എടുക്കരുത്. കാരണം ഡാമേജസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. കാരണം നമ്മൾ ഇതൊക്കെ നമ്മൾ ഡെയിലി യൂസ് അല്ല, നമ്മൾ വെല്ലപ്പോഴൊക്കെ ഊരി ഇടുമ്പോഴൊക്കെ അത് ആ ബെൻഡ് ആവാനൊക്കെ സാധ്യതകളുണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്ക്രൂ ടൈപ്പ് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. പിന്നെ അത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഏകദേശം ഒരു 4 വളയുടെ ആ ഒരു ഇതുണ്ട്. പക്ഷേ 2 വളയുള്ളൂ, നമുക്കത് കാണുമ്പോൾ 4 വളയൊക്കെ ഫീൽ ചെയ്യും. ഇതപ്പോ എത്ര പവൻ വരുന്ന വള? ഇത് ഏകദേശം ഒരു 3-3.5 പവനാണ് ഒരു വള വരുന്നത് നമുക്ക്. പക്ഷെ കാണുമ്പോൾ ഇതൊരു ഒറ്റ വളയാന്ന് തോന്നുള്ളൂ, പക്ഷെ ഒറ്റ വളയല്ല, 2 വളയാണ്. അതിലും ഇതുപോലെ തന്നെ നെറ്റ്വർക്കും മാറ്റ് ഫിനിഷിലാണല്ലേ വന്നിട്ടുള്ളത്. സെയിം അതിന്റെ അറ്റാച്ച്ഡ് കമ്മലും ഉണ്ട്, എക്സാക്ട് മോഡലും. അത് ഏകദേശം നമുക്ക് ഒരു 10 ഗ്രാം 1.5 പവനൊക്കെ വരുന്നുള്ളത്. ആ അത്രേ ഉള്ളൂ. പക്ഷെ കാണുമ്പോൾ നമുക്ക് അതിനേലും ഒരു പുകഴ്ചയാണ് തോന്നുന്നത്. ആന്റിക് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ കുറച്ച് ഹെവിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഒരുപാട് വലിയ വെയിറ്റ് ഉണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഇത് നമുക്ക് വെയിറ്റ് കുറവാണ്, നെറ്റ്വർക്ക് ആയതുകൊണ്ട് വെയിറ്റ് മാക്സിമം കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് നമ്മുടെ കൊച്ചിൻ ഷോറൂമിലും തൃശ്ശൂർ ഷോറൂമിലും അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യുക. മാക്സിമം നമുക്ക് യൂട്യൂബിലൂടെ കാണിക്കാൻ പറ്റുന്ന ഡിസൈൻസ് ഒക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരായിരിക്കും. ബൈ.